നമ്മളിവിടെ കുറേ നേരം പോസ്റ്റ് ആണല്ലോ. നമ്മളിങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് വണ്ടി നിർത്തി കുറച്ച് നേരം ഇരിക്കുകയാണ്. കാരണം കൂടെ രണ്ടുപേർ വരുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നമുക്ക് വണ്ടി ഇടയ്ക്ക് ബ്രേക്ക് ഡൗൺ ആയിരുന്നു. പിന്നെ അവർ സ്കൂട്ടറാണ്, അപ്പോൾ എത്താനായിട്ട് ചെറിയൊരു ഡിലേ ഉണ്ട്. ഒരു ഇനിയും ഒരു ഹാഫ് ആൻ അവറിന് മുകളിൽ ഡിലേ വരാനുള്ള സാധ്യതയുണ്ട്. സോ കുറച്ച് നേരം ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഇവിടെ ഇരിക്കാം കുറച്ച് നേരം. അവർ വരട്ടെ, എന്നിട്ട് അവരെത്തിയിട്ടുണ്ട്. ഏകദേശം ചെറിയൊരു പോസ്റ്റ് വന്നു, ഒരു 2 മണിക്കൂർ പോസ്റ്റ് വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, കുറച്ചധികം പോസ്റ്റായിപ്പോയി. അപ്പോൾ മഴ പെയ്യും എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്തിട്ടില്ല. അപ്പോൾ മഴ പെയ്തിട്ടൊന്നുമില്ല, നല്ല കോർണറാണ്. പക്ഷേ നമുക്ക് ടയറില്ല, നമ്മുടെ ടയർ ഓൾമോസ്റ്റ് തീരാറായിട്ടോ. അപ്പോൾ നമ്മൾ വേറൊരു ടയർ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എടുക്കാൻ ഉദ്ദേശിച്ച 1-2 ടയേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ മേ ബി അതെടുക്കില്ല. ഞാൻ ചിലപ്പോൾ യൂസ്ഡ് ട്രാക്ക് ടയേഴ്സ് എടുക്കാം എന്നുള്ളൊരു പ്ലാനുണ്ട്. മഴയാണ്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും റിസ്ക് എടുക്കുന്നില്ല. മഴയല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ കിടക്കുന്ന ടയറിൽ കുറച്ചുകൂടി ഓടിയാനേ, പക്ഷേ അങ്ങനെ നമ്മൾ റിസ്ക് എടുക്കാനൊന്നും നിൽക്കല്ല. അപ്പോൾ മഴയായതുകൊണ്ട് എന്തായാലും ടയർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. മലയാറ്റൂർ കൂടി വരാൻ പറ്റൂട്ടോ നമുക്ക്. ഈ ഒരു റൂട്ട് പോയി കഴിഞ്ഞാലാണ് നമുക്ക് മലയാറ്റൂർ കൂടിയിട്ട് അതിരപ്പള്ളിയിലോട്ട് വരാൻ പറ്റുന്നത്. ആ ഒരു റൂട്ട് നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്യുക. പ്രതീക്ഷിച്ച കൂടുതൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ടാണ് പോകുന്നത്. കുരങ്ങെടുത്തോണ്ട് പോകുന്ന നാട്ടുകാർ എടുത്തുകൊണ്ട് പോകുന്ന അറിയത്തില്ല. അപ്പോൾ ഹെൽമെറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്. ബാഗ് ഇതുപോലെ തന്നെ ടൈപ്പ് ചെയ്തിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എക്സ്പീരിയൻസ് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും അതിരപ്പള്ളിയാണോ വയനാടാണോ തൃശ്ശൂരാണോ നല്ലത്? അതിരപ്പള്ളിയാണോ അടിപൊളി? വയനാട് കഴിഞ്ഞിട്ട് അതൊക്കെ അത്ര ഉള്ളൂ. കുറച്ചും കൂടി കൊള്ളാമായിരുന്നു. ഏതാ കുറച്ചുകൂടി എൻജോയ് ചെയ്ത്? വയനാടിന്റെ ഫീല് വേറെ തന്നെയല്ലേ. അത്യാവശ്യം നമ്മൾ അവന്റെ അടുത്ത് വരാൻ പോയോണ്ട് അത്യാവശ്യം എല്ലാരും തന്നെ നനഞ്ഞിട്ടുണ്ട്. നല്ലതാണ്, നമ്മുടെ ആണെങ്കിൽ ഹെൽമെറ്റിടൊക്കെ എല്ലാം നനഞ്ഞിട്ടുണ്ട്. പ്രോപ്പർ ഒരു വിശ്വാസം ഷൂട്ട് ചെയ്തിട്ടില്ല, ഫുള്ള് നനഞ്ഞോണ്ടാണ്. അപ്പോൾ ഫുള്ള് പാൻറ്റൊക്കെ ഫുള്ള് നനഞ്ഞായി കിട്ടിയിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം ഇപ്പോൾ ടൂറിസ്റ്റുകൾ കാര്യങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ വരുന്നുണ്ട്. മലയാളീസ് കുറവാണ്, കൂടുതലും ഇന്ത്യക്കാരും ഹിന്ദിക്കാരും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ മലയാളികൾ പൊതുവേ കുറവാണ്, എന്നാലും കുറച്ച് പേര് അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇന്ന് ഒരു വീക്കെൻഡ് അല്ല, വീക്ക് ഡേ ആണ്, എന്നിട്ടും അത്യാവശ്യം തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മഴയങ്ങ് ആയി വരുന്നുള്ളൂ, എന്നിട്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് മഴയാകുമ്പോൾ വരാണ്ടിരിക്കുക. ഈ ഒരു ടൈമിലൊക്കെ അത്യാവശ്യം വന്ന് കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എൻജോയ് ചെയ്യാനാണ് കുറച്ചുകൂടി അടിപൊളി. എന്നാ വായിച്ചേ? ക്യാപ്പല്ലേ? ഇവിടെ വേറെ വേറെ എന്തെങ്കിലും പണി ഉണ്ടാകാം? ഇവിടെ എന്തെങ്കിലും ജോലി കൊടുക്കട്ടാ. ഭീമാകാരമായ റൈഡ് പോയിട്ട് വന്ന കാര്യമുണ്ട്. ഇത്ര ലഗേജ് ഉണ്ട്.